ഒരു പഴയ വീടിൻ്റെ ഫീല് കിട്ടാൻ വേണ്ടിയിട്ട് ഈ വീട്ടിലെ മുഴുവൻ ഡോറുകളും ഈ ഒരു ഡബിൾ ഡോറാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ബെഡ്റൂമിനും കിച്ചണും പുറത്തോട്ട് പോകുന്നതെല്ലാം ഇതിൻ്റെ ഫ്രെയിം ഇരുമ്പിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഡോറിൻ്റെ വുഡ് എന്ന് പറയുന്നത് പല മരങ്ങളുണ്ട്, അതുപോലെ പ്ലാവ് അങ്ങനെയുള്ള പല മരങ്ങളും ഉണ്ട് അതിൽ. അപ്പോൾ അതിനെ ഒരു വീട്ടിയുടെ കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിതിൽ ഓയിൽ പ്രൈമർ അടിച്ച് അതിന് മുകളിൽ ബ്ലാക്കിൽ ഡിസൈൻ വരച്ച് ഫിനിഷ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ബ്രൗൺ കളറിലുള്ള വീട്ടിയുടെ ഫിനിഷിങ് കിട്ടും. അതല്ല, ചില ആളുകൾ അത് ഡയറക്റ്റ് സീലറൊക്കെ അടിച്ച് സ്റ്റെയിൻ ചെയ്തെടുക്കും. അപ്പോൾ ബ്രൗൺ കളറിലുള്ള സ്റ്റെയിനൊക്കെ ചെയ്തിട്ട് നമുക്ക് ആക്കിയെടുക്കാം. പക്ഷെ അത് നമ്മൾ അകത്ത ഡോറുകളൊക്കെ ആകുമ്പോൾ വലിയ കുഴപ്പമില്ല. പക്ഷേ വെയിലടിക്കുന്ന ഭാഗത്തൊക്കെ ആണെങ്കിൽ അതിൻ്റെ കളറുകൾ ഫെയ്ഡായി പോവുകയൊക്കെ ചെയ്യും സ്റ്റെയിൻ ചെയ്യുന്നതിൻ്റെ. ഈ പ്രൈമർ അടിച്ച് നമ്മൾ സിമ്പിളായിട്ടൊന്ന് ഡിസൈൻ ചെയ്ത് വീട്ടിൻ്റെ കളർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വർക്ക് പെട്ടെന്ന് ചെയ്ത് അവസാനിപ്പിക്കാനും അതുപോലെയൊക്കെയുള്ള ഒരു ഗുണങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മളിത് ഈട്ടിയുടെ ഫിനിഷിലോട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. സാധാരണയായിട്ട് കൂടുതലും നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ ചില ആളുകളൊക്കെ തേക്കാണ് ചെയ്യാറ്. പക്ഷേ നമ്മുടെ ഇവിടെ ഇപ്പോൾ അടുത്ത് നമുക്ക് കുറച്ച് അധികം വർക്കുകൾ വന്നത് ഈട്ടിയുടെ കളർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ചില പെയിൻറ്റുകളിലോട്ടാണ് ഈട്ടിയുടെ കളറ് ഭംഗി കൂടുതലുണ്ടാവുക. ചില പെയിൻറ്റുകൾ വാളിലെ കളറുകളൊക്കെ അനുസരിച്ച് അതിൻ്റെ ഫിനിഷിങ്ങൊക്കെ ചിലപ്പോൾ വീടിനകം മൊത്തം ഇരുട്ടായതുപോലെയൊക്കെ തോന്നും. പക്ഷേ വൈറ്റൊക്കെ അടിച്ച് കിടക്കുന്ന വീടാണെങ്കിൽ വലിയ കുഴപ്പമൊന്നുമില്ല. അതല്ല ലൈറ്റ് കളറുകളൊക്കെ അടിച്ച് കിടക്കുന്ന വീടുകളിലൊന്നും ഈട്ടിയുടെ കളർ വലിയ കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെയുള്ള ചില ആളുകളാണ് അത് സെലക്ട് ചെയ്യുന്നത്. പിന്നെ ഈട്ടിയുടെ ഡിസൈൻ എന്ന് പറയുന്നത് നമുക്ക് തേക്കിൻ്റെ പോലെ അത്ര ശ്രദ്ധിച്ച് അതിന് കളർ മാച്ചൊക്കെ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു കളറിലങ്ങ് വരച്ച് പോയി കഴിഞ്ഞാൽ അത്യാവശ്യം വലിയ ഡിസൈനുകളൊക്കെ ഇട്ട് വരച്ച് അവസാനിപ്പിക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. കാരണം തേക്കിലൊക്കെ ആകുമ്പോൾ നമുക്ക് ചില വരകളൊക്കെ വൃത്തിയിൽ വരച്ചില്ല എങ്കിൽ അത് നന്നായി തെളിഞ്ഞ് കാണുന്നതുകൊണ്ട് തന്നെ ഒരു വൃത്തികേടായിട്ട് തോന്നും ചിലപ്പോൾ. അപ്പോൾ അത് സൂക്ഷിച്ചൊക്കെ ചെയ്യേണ്ടി വരും. പക്ഷേ ഈട്ടിയുടെ കളറാണെങ്കിൽ ഒരു ബ്രൗണിഷും ബ്ലാക്കൊക്കെ കലർന്ന് കിടക്കുന്നതുകൊണ്ട് അതിൽ വലിയ വലിയ വരകളിട്ട് നമുക്ക് വർക്ക് പെട്ടെന്ന് അവസാനിപ്പിക്കാൻ പറ്റാവുന്ന രീതിയിലൊക്കെ ചെയ്ത് തീർക്കാനൊക്കെ പറ്റുന്ന ഒരു മെത്തേഡാണ് ഈട്ടിയുടെ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം. തേക്കിന് അങ്ങനെ പറ്റില്ല. തേക്കിന് നമ്മൾ ഓരോ ഭാഗവും വൃത്തിയിൽ ചെയ്തില്ലെങ്കിൽ അത് പെട്ടെന്ന് തന്നെ നമ്മുടെ കണ്ണിലോട്ട് ഫോക്കസായിട്ട് വരും. പിന്നെ ചില ആളുകൾ സംശയമാണ്, വുഡിൻ്റെ മേലെ ഇങ്ങനെ വരയ്ക്കുമ്പോൾ സിമ്പിളായിട്ട് ലൈൻ ഇട്ടാൽ പോരെ, ഇതുപോലെ ഡിസൈനൊക്കെ അധികം കൊടുക്കണമെന്നൊക്കെ ഉള്ളത്. സിമ്പിളായിട്ട് ലൈൻ ഇടാനാണെങ്കിൽ പോളിഷ് വർക്കർമാർ തന്നെ ചെയ്യും. കാരണം അങ്ങനെയുള്ള വർക്കുകൾ നമുക്ക് വരാറില്ല. കാരണം സിമ്പിളായിട്ട് ലൈൻ ഇടുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള എല്ലാ പോളിഷ് പണിക്കാർക്കും അല്ലെങ്കിൽ എല്ലാ പെയിൻ്റ് അടിക്കുന്ന ആളുകൾക്കും ലൈൻ ഇടാനൊക്കെ അത്യാവശ്യത്തിന് ചെറിയ രീതിയിലൊക്കെ ചെയ്യാൻ അറിയാം. അവർക്ക് അതിൻ്റെ മേലെ ഡിസൈൻ വേണമെന്ന് ചില വീട്ടുകാർ പറയുമ്പോൾ മാത്രമാണ് അവർ നമ്മളെ വർക്കിന് വിളിക്കുന്നത് തന്നെ. അതല്ലെങ്കിൽ അവർ തന്നെ അത് വർക്ക് ചെയ്ത് അവസാനിപ്പിക്കും. കാരണം അവർക്ക് പുറത്തേക്ക് ക്യാഷ് കൊടുക്കാനോ മറ്റുള്ളവരെ പണിക്ക് വിളിക്കാനൊന്നും അവർക്കും വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇതിപ്പോൾ ഡിസൈൻ വേണം എന്ന് പറയുമ്പോൾ കുറച്ച് വൃത്തിയിൽ ഒക്കെ കാണുമ്പോൾ ഒരു ഇത് തോന്നണം എന്നുള്ളത് കൊണ്ടാണ് മറ്റുള്ളവർ വിളിക്കുന്നത്. പിന്നെ നോർമലി പല ആളുകൾക്കും പല സ്പീഡായിരിക്കും. കാരണം സാധാരണ ഒരു അത്ര എക്സ്പീരിയൻസ്ഡ് അല്ലാത്ത ഒരാൾ ലൈൻ വലിക്കുന്ന സ്പീഡ് കൊണ്ട് തന്നെ കുറച്ച് എക്സ്പീരിയൻസ് ഉള്ള ആൾ ഡിസൈൻ വരച്ച് പോകും. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അവർക്കത് ലാഭം ആണ് എന്നൊക്കെ തോന്നുന്നതുകൊണ്ടായിരിക്കാം പലരും പലരുടെയും വർക്കിന് വിളിക്കുന്നത്. ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ പലരും പല രീതിയിൽ ചെയ്യുന്നു, പല മെത്തേഡുകൾ ഉപയോഗിച്ച് ചെയ്യുന്നു, പല സ്പീഡുകളിൽ ചെയ്യുന്നു. ഇതൊക്കെ ഓരോ വ്യക്തികളുടെയും ഓരോ താല്പര്യങ്ങളാണ്. അപ്പോൾ അവർക്ക് അവരെ വർക്ക് ചെയ്യണം അല്ലെങ്കിൽ ഇവർ വർക്ക് ചെയ്യണം എന്നൊക്കെയുള്ള ഒരു ആഗ്രഹം താല്പര്യമൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു രീതിയിലാണ് ഇതിൽ ഡിസൈനൊക്കെ വരുന്നത്. അത് പലരും പറഞ്ഞ് നമ്മൾ കേൾക്കാറുണ്ട് അല്ലെങ്കിൽ പലരും പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് പറയാൻ കാരണം.